ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഓണപ്രസംഗമായാലോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മാന്യ സദസ്യനെ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നാട്ടിലും വീട്ടിലും ആരവങ്ങൾ ചാർത്തി ഒരിക്കൽ കൂടി പൊന്നോണം എത്തിയിരിക്കുന്നു. അതെ, ഓണം എന്നാൽ മലയാളികൾക്ക് ആഘോഷത്തിൻ്റെ നാളുകളാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ പഴമൊഴി. പൊന്നിൻ ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഓണാഘോഷങ്ങൾ. കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം ജാതിമത ഭേദമന്യേ ലോകമെമ്പാടുമുള്ള മലയാളികൾ വളരെ ഉത്സാഹത്തോടെ വരവേൽക്കുന്നു. പ്രജാവത്സനായ മഹാബലി തമ്പുരാൻ്റെ ഓർമ്മയ്ക്കാണ് നാം ഓണം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും തിരുവോണനാളിൽ മഹാബലി തമ്പുരാൻ പ്രജകളെ സന്ദർശിക്കാൻ എത്തും എന്നാണ് വിശ്വാസം. മഹാബലിയെ വരവേൽക്കാനായി അത്തം മുതൽ പൂക്കളം ഒരുക്കി നാം കാത്തിരിക്കുന്നു. അത്തം 10 ഓണം എന്നാണല്ലോ ചൊല്ല്. ഓണത്തിൻ്റെ ഒരു പ്രധാന ആകർഷണമാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ. ഉണ്ടറിയണം ഓണം എന്നാണല്ലോ വെപ്പ്. തിരുവാതിരക്കളി, പുലിക്കളി, വള്ളംകളി, തുമ്പിതുള്ളൽ തുടങ്ങിയവ ഓണത്തിൻ്റെ മാറ്റു കൂട്ടുന്നതോടൊപ്പം കേരളീയരുടെ സംസ്കാരവും പൈതൃകവും എടുത്തു കാണിക്കുന്നു. മാവേലിനാടുവാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം, അബദ്ധങ്ങാർക്കുമൊട്ടില്ലതാനും. അക്രമവും അനീതിയും ഉച്ചസ്ഥായിലായ നമ്മുടെ നാട്ടിൽ ഈ ഓണം സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും സഹോദര്യത്തിൻ്റെയും വിത്തുകൾ പാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.